Hello friends, വെറൈറ്റി ഹോം മലയാളം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ നുറുക്ക് ഗോതമ്പോണ്ട് നമുക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഒരു പുട്ട് തയ്യാറാക്കാം എന്നാണ്. അപ്പോൾ ഈ ഒരു പെർഫെക്റ്റ് പുട്ട് തയ്യാറാക്കുന്നതിന് ഞാൻ കുറച്ച് ടിപ്സ് ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു നുറുക്ക് ഗോതമ്പോണ്ട് പുട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പേ നുറുക്ക് ഗോതമ്പോണ്ട് ഒരു ഉപ്പുമാവിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് അതൊന്ന് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നുറുക്ക് കൊണ്ടുള്ള പുട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള പുട്ട് തയ്യാറാക്കുന്നത് കാണുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള പുട്ട് തയ്യാറാക്കാനായിട്ട് ഞാൻ 1 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നുറുക്ക് ഗോതമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് 2 ടൈപ്പ് കിട്ടും. ചില നുറുക്ക് ഗോതമ്പ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വലിയ തരികളായിരിക്കും, ചിലതെന്ന് പറഞ്ഞാൽ അതിലും കുറഞ്ഞ തരികളായിരിക്കും കേട്ടോ. അപ്പോൾ 2 രീതിയിലുള്ള നുറുക്ക് ഗോതമ്പായാലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പുട്ട് തയ്യാറാക്കാൻ പറ്റും. അതും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും. അപ്പം ഇതുപോലത്തെ തരിയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് ഒരു ട്രിപ്പ് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഇതൊന്നും കൂടെ ഒന്ന് പൊടിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൊടിയരുത്, ജസ്റ്റ് ഒരു ട്രിപ്പ് എടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കാം. പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് ഈ ഒരു നുറുക്ക് ഗോതമ്പ് നമുക്ക് ഇതിലോട്ടിട്ടൊന്ന് വറക്കണം. വറക്കുന്ന വെച്ചാൽ അങ്ങ് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് അതൊന്ന് മൂത്ത് വരണം. നമുക്ക് അത് മൂക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കതൊന്ന് വായിൽ ഒക്കെ ഒരു ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. നല്ലൊരു മണമൊക്കെ റോസ്റ്റഡ് നല്ല മണമൊക്കെ വരും. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തിലോട്ട് നോർമൽ ഇടുന്നത് കേട്ടോ. അപ്പം ഇത് പാത്രം നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു പരുവത്തിൽ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ വെള്ളത്തിന് നല്ലൊരു ചൂട് കിട്ടും. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല മുങ്ങി നിൽക്കാനുള്ള രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുറഞ്ഞത് 1 മണിക്കൂർ വയ്ക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെയൊക്കെ തയ്യാറാക്കാനുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ ആയാൽ പോലും ഇത്രയും ഒരു പ്രൊസീജിയർ നമുക്ക് രാത്രിയിൽ ചെയ്തു വെച്ചതിന് ശേഷം ഇത് അതുപോലെ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ നന്നായിട്ട് അത് കുതിർന്ന് കിട്ടും. അപ്പോൾ ഈ 1 മണിക്കൂർ അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ അത് നന്നായിട്ട് കുതിർന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് 1 മണിക്കൂറിന് ശേഷം നോക്കാം. മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പം ഒരുപാട് വലിയ തരികളാണെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു രീതിയിലോട്ട് ഫോളോ ചെയ്താൽ മതി. അപ്പം ഒരു ചെറിയ രീതിയിലുള്ള നുറുക്ക് ഗോതമ്പാണെങ്കിൽ നിങ്ങളത് ക്രഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനിത് ക്രഷ് ചെയ്തെടുത്തിട്ടൊന്നുമില്ല കേട്ടോ, മിക്സിയിൽ അങ്ങനെ എടുത്തിട്ടില്ല. ഒരുപാട് എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത തരികളാണ്, അപ്പം അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എനിക്ക് വന്നില്ല. അപ്പം ഇതിൽ കൂടുതലുള്ള വലിയ തരികളാണെങ്കിൽ മാത്രം മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൊസീജിയർ വരുമ്പോൾ ഒരുപാട് പൊടിഞ്ഞു പോവുകയാണെങ്കിൽ അത് കുറുകി അങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ടാണ് അത് നിങ്ങൾ അങ്ങനെ എടുക്കുന്നെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ്. ഇതൊന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു പുട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്നും വറക്കുന്ന കാര്യമൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ നമുക്കിനി 1 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. ഇതിപ്പം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എത്ര ടൈം ഇത് കുതിർക്കാൻ വയ്ക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം ഏറ്റവും കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും വയ്ക്കണം എന്നുള്ളത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തിലെ വെള്ളമെല്ലാം നന്നായിട്ട് പിഴിഞ്ഞ് എടുത്ത് മാറ്റണം. ഞാനിതുപോലെ എല്ലാം നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് ഊറ്റിക്കളയാണ്. ഇപ്പം ഞാൻ നുറുക്ക് ഗോതമ്പെല്ലാം വെള്ളമെല്ലാം മാറ്റി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഇതൊന്നും കൂടെ നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ എല്ലാം മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതൊരു 2-3 തവണ ഞാൻ ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട്. അപ്പം കഴുകുമ്പോഴെല്ലാം ഇതിൻ്റെ വെള്ളം നന്നായിട്ട് ഊറ്റിക്കളയാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞവടി ഊറ്റി അതിൻ്റെ വെള്ളമെല്ലാം മാറ്റി ഞാനിതിപ്പം വെള്ളമെല്ലാം നന്നായിട്ട് മാറ്റി എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഒട്ടും വെള്ളമില്ല ആ ഒരു പരുവത്തിലോട്ടും, എന്ന് വെച്ചാൽ ഒരു നനവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഞാൻ അതിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഇത് കറക്റ്റായിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ പുട്ട് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഇതിലോട്ട് ഒരു സ്പൂൺ, ഒരുപാടല്ല, ഒരു സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പുട്ടുകുറ്റി എടുത്തിട്ട് ഇതിനകത്തിലോട്ട് ചില്ലിടാൻ മറക്കല്ല. ചില്ലിട്ടതിന് ശേഷം നമുക്ക് സാധാരണ പുട്ടൊക്കെ തയ്യാറാക്കുന്നത് പോലെ ഫസ്റ്റ് തേങ്ങ ഇടുക. തേങ്ങ ഇട്ടതിന് അതൊക്കെ നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ച് തേങ്ങ ഇട്ടതിന് ശേഷം ഇതിനകത്തിലോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു നുറുക്ക് ഗോതമ്പ് ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ അരിപ്പുട്ടൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതിനകത്ത് തേങ്ങ ചേർക്കുന്നത് പോലെ തന്നെ ഇതിനകത്തിൽ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. നുറുക്ക് ഗോതമ്പെല്ലാം നിറച്ചതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് കുറച്ചും കൂടി തേങ്ങ കൊണ്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ഒരു പുട്ടുകൊട്ടിയിലോട്ട് നമ്മൾ പുട്ടൊക്കെ നിറച്ച് അതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതുപോലത്തെ ആ ഒരു പുട്ടുകുറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് എയർ വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പുട്ടെല്ലാം തയ്യാറായിട്ടുണ്ട്. നല്ല രീതിയിൽ എയറെല്ലാം വന്ന് നല്ല പാകമായിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ ഒരു ഇലയിലോട്ട് ഞാൻ എടുക്കുകയാണ്. ഇതിപ്പോൾ കറക്റ്റ് നമുക്കിപ്പം ആ ഒരു അരിപ്പുട്ടിൻ്റെ രീതിയിൽ തന്നെ നമുക്ക് ഇതൊന്നും ഉടയാതെ കറക്റ്റായിട്ട് തന്നെ നമുക്കിത് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത് എങ്ങനെ എത്ര പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ളൊരു പുട്ട് തയ്യാറാക്കാമെന്ന്. കറക്റ്റ് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സാധാരണ ഒരു പുട്ടൊക്കെ തയ്യാറാക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പുട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് കാണുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ പുട്ടെന്ന് പറയുന്നത്. ഹെൽത്തിയുമാണ്. നമുക്കിത് പയറിൻ്റെ കൂടെയോ പപ്പടമോ അതുപോലെ തന്നെ കടലക്കറിയോ പഴമോ എന്ത് തന്നെ ആയാലും ഇതിൻ്റെ സൈഡായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.